ഇതാണ് പോസ്റ്റ് ഓഫീസ്. താമസിക്കാനുള്ള സൗകര്യം ഇവിടെ തന്നെ ഉണ്ട്. ഞാൻ വരട്ടെ. నమస్కారం. ఉన్న 2 బోట్లు వెళ్ళిపోయినాయి. ఇప్పుడు కాలేజ్కి వెళ్ళాలరా బాబు. വെള്ളം പോയല്ലോ. ഇനി ഞാൻ എന്ത് ചെയ്യും? ഇത്രയും ഓടി വന്നിട്ട്. ചേട്ടാ, വെള്ളം ഇത്ര പെട്ടെന്ന് പോയത്? చేట అంటే కొంపతీసి బోట్ కాదు కదా. ఈ మలయాళం కూడా ఏంట్రా బాబు, ఒక ముక్క అర్థం కావట్లేదు. പുള്ളിയുടെ പുതിയ ആളാ? నాకు మలయాళం రాదండి. ఐ డోంట్ నో మలయాళం. ఐఎమ్ తెలుగు మ్యాన్. ഓ അതെയോ? അപ്പൂപ്പാ, അപ്പൂപ്പാ, ഒന്ന് വേഗം വന്നേ. എന്താ കുട്ടി, എന്താ കാര്യം? കോളേജ് വെള്ളം പോയി അപ്പൂപ്പാ. എന്നെ നക്കരെ കൊണ്ട് വിടാവോ? അതിനെന്താ, വിടാലോ. കേറിക്കോ. പുള്ളിക്ക് എവിടെയാ പോവേണ്ടത്? കോളേജിലേക്കാ? ఎస్డి కాలేజ్. എസ് ടി കോളേജിലോ? ഞാനത് കോളേജിലാണ് പഠിക്കുന്നത്. വരും, ഇതിൽ പോവാം. വന്നോളൂ. കം. ശാലിനി ഇവിടെ ഉണ്ട് സർ. സന്ധ്യ വന്നിട്ടുണ്ട് സർ. ബിജു വന്നിട്ടുണ്ട് സാർ. എവിടെ ഉണ്ട്? ശ്രീനിവാസ് വന്നുണ്ട്. వచ్చాను సార్. వచ్చావా? ఎందు వచ్చావా? ఈడెవడో తెలుగులో ఉన్నాడేంటి? క్లాస్ అయిన తర్వాత చూపు చూద్దాం. ആ ബുക്ക് ഇവിടെ ഇല്ലല്ലോ. ആ ബുക്ക് ലൈബ്രറിയിൽ ഉണ്ടെന്നേ. ഞാൻ നോക്കിയെന്ന്. ഞാൻ കണ്ടതല്ലോ. നീ കാണാനില്ല. ഹായ് ഹായ്. എക്സ്ക്യൂസ് മീ, വെർ ഈസ് ലൈബ്രറി? ഐ വിൽ ഷോ യു. കം വിത്ത് മീ. പറഞ്ഞ ബുക്ക് ഉണ്ടല്ലോ, എത്ര വായിച്ചാലും തലക്ക്. നമുക്ക് പോവാം. లైబ్రరీ. It's here. Very big library. Very big library. నీ ఆవేశం తోలా కాస్త చెప్పింది ఆలకించరా. Follow me. పగల చూస్తే పగలే గల్లో కొట్టవు. నువ్వు ఇంగ్లీష్ మాట్లాడడం అసలు సూట్ అవ్వలేదురా. Just a minute. ఆ సుభాష్నియా എന്താ? అన్న జేస్దాస్నే క్యాసెట్ తన్నినియా, అది எனக்கு తన్నే. ഇതാ. Thank you. No mention. You like music? నో. I die for music, యా. నీ అలవాట్లు అభిరుచులు నాకెందుకురా? నేనేమైనా ఇంటర్వ్యూ చేయడానికి వచ్చానా? ఇప్పుడు దాకా ఏమి నేసావురా? ఓ తెగ ఊగిపోయావు. ఏదో ఎక్స్ట్రా నువ్వుని. You have batteries? లైబ్రరీ ప్లీజ్. That is library. ఈ మాత్రం చూపించడానికి కాలేజ్ ఎంత చెప్తావా? థ్యాంక్స్ రా ఎదవా. అక్కడ తెలుగు పుస్తకాలు దొరకవు. మీరు తెలుగు వాళ్ళ? ఇందాక తెలియకుండా నిజాలన్నీ బయటకు వచ్చేసి ఏమనుకోకుండా ఈ రోజు నుంచి మన ఫ్రెండ్స్ అండి. అండి తీసేయ్. తెలియకుండా అన్న ఇందాక రాయ బాగుంది. సర్లేరా. అయ్యి బాబా, నువ్వు బాగా ఫాస్ట్ రా. ఇదంతా తెలుసుకోవడానికి ఇంతసేపు పట్టింది ఎట్రా నీకా? ఏం చేస్తున్నారు బాబా? నా పుస్తకం నాకు ఎత్తే వెళ్ళిపోతాను. ఇదిగో తీసుకా. పడవ వెళ్ళిపోతాను, తొందరగా వచ్చే. 5 నిమిషాలు സമയം കുറെ ആയല്ലോ. എന്തിനാ നിക്കുന്ന? ചേട്ടാ നമുക്ക് പോവാം. നിക്കടാ. അതോടാ അങ്ങോട്ട് നോക്ക്. എനിക്ക് ഈ വെള്ളത്തിൽ സ്ഥലമില്ല, വേറെ വെള്ളത്തിൽ വാ. ചേട്ടാ പോവാം. ഒരാളല്ലേ ഉള്ളൂ, അഡ്ജസ്റ്റ് ചെയ്തൂടെ? എന്താടാ തെലുങ്കുകാരനായതുകൊണ്ടാവും കൂടുതൽ അഡ്ജസ്റ്റ്മെന്റ്. കൂടുതൽ ആളായാലുണ്ടല്ലോ നിന്നെ കൂടെ പിടിച്ച് വെള്ളത്തിൽ തള്ളും. ചേട്ടാ വെള്ളം ഇട്.
മാധവാ എന്താ അയാളോട് വെള്ളത്തിൽ കയറ്റിയാല്? ഇവിടെ സ്ഥലമില്ല. ഓഹോ, ഇങ്ങോട്ട് വന്ന് ഈ വെള്ളത്തിൽ കയറിക്കോളൂ. നോ പ്രോബ്ലം, യു ക്യാൻ കം. പെണ്ണാച്ചയാടവൻ ഊസൻ. മാധവാ എന്തിനാ വെറുതെ കളിയാക്കുന്നേ? അതെന്റെ ഇഷ്ടവാ. നീ എന്തിനാ ഇവന് വേണ്ടി വക്കാലത്ത് പിടിക്കുന്നേ? നാളെ പോരുമ്പോഴേ ഒരു പൊട്ടും തൊട്ട് സാരിയും ചുറ്റി ഇങ്ങ് പോര്. Saying that నిన్ను ఆడింగోడా అన్నాడు రా. ఆడింగోడా? ఇంత మాట అన్న తర్వాత తెలుగోడో చేతులు కట్టుకొని కూర్చోడరా. అయిపోయారా మీరందరూ? నూరా రే. ఇదేంట్రా ఆ సినిమాలంటే నీకు ఇష్టంగా? గుడ్ మార్నింగ్ సీను. మార్నింగ్. ఏంటి మార్నింగ్ కదా అని. చా మరి మాకేంటి చుక్కలు కనపడుతున్నాయి? నేను అంటుంది ఈ చుక్కల గురించి. చాలే పదరా, పడవలో ఇంకా చాలా చుక్కలు ఉంటాయి, లెక్కెట్టుకుంటే వెళ్దామే. నీకు ఈ కేరళ చూస్తుంటే ఏమనిపిస్తుంది? చాలా అందంగా ఉంది అనిపిస్తుందిరా. అచ్చం మన కోనసీమలో అనిపించట్లేదా? అవును. కాకపోతే అక్కడికి ఒకటే తేడా. అక్కడ మనం కొబ్బరి నూనె ఒంటికి వాడతాం, వీళ్ళు వంటకు వాడతారు. అవును రే. ఇక్కడ ఎన్ని సంవత్సరాల నుంచి ఉంటున్నారా మీరు? అది చాలా పెద్ద కథ, కొంచెం డీటెయిల్ గా చెప్పాలి. ఇని ఓపుకుందా మరి. అయితే నేను మొదలెట్టేస్తానే. అవి నేను 3వ తరగతి చదువుతున్న రోజులు. అప్పట్లో మా నాన్నని తీసుకొచ్చి ఇక్కడ దింపాడు. ఇది నా ఫ్లాష్ బ్యాక్. ఇంట్రెస్టింగ్ ఉందా? అది కాదు నేను అడిగింది, మీరు కేరళ వచ్చి ఎన్నేళ్ళైందని. నేను ఇప్పటి వరకు చెప్పింది అదే కదరా. నువ్వు చెప్పింది అదేనా? అంటే నువ్వు అసలేం వినలేదా? మళ్ళీ ఇంకోసారి చెప్పు. ఈ పరిస్థితుల్లో ఒకసారి ఏంట్లే 100 సార్లు చెప్పినా నీకేం వినపడదు. ఏంటి? ఇది కూడా వినపడలేదా? మళ్ళీ చెప్పు. అవునా? ఎప్పట పడితే ఆడ ఆడేసుకుంటున్నాడు. ലതികെ സീനു നിന്നെ തന്നെ നോയിക്കൊണ്ടിരിക്കുന്നു. അതൊക്കെ വിട്, നീ ഇത് പറ. ലതിക പോവാം. ബൈ ബൈ. വരണം സാർ, വന്നിരിക്കണം സാർ. എന്താ നോയൽ താൻ എന്ത് മനുഷ്യനാടോ ചുമ്മാ ആവശ്യമില്ലാതെ വെള്ളം അടുപ്പിക്കാൻ പറഞ്ഞിട്ട്. ലതിക നീ നടന്നു. സീനു നീ എന്താ ഈ വഴിക്ക്? കുറെ നേരം ഞാൻ ശ്രദ്ധിക്കുന്നു. നീ എന്താ ഞങ്ങളുടെ പുറകെ ഇങ്ങനെ മണത്ത് വരുന്നേ? పోస్ట్ మ్యాన్ ఇక్కడే వెళ్తున్నాను. పోస్ట్ మ్యాన్ కూడా సరిపో. എന്താ എന്ത് പറ്റി? ഒന്നുമില്ല, പോസ്റ്റ്മാന്റെ മോനാ, വീട്ടിൽ പോകുന്ന വഴിയാണ്. ആരാണ്? ഇവിടെ വാ. മുൻപ് ഇവിടെ കണ്ടിട്ടില്ലല്ലോ. ആരാ നീ? కొత్తగా వచ్చిన పోస్ట్ మాస్టర్ శ్రీరామ్ గారు అబ్బాయిని. തെലുങ്കാന? అవునండి. అమ్మవా ఇది శ్రీను, എന്റെ ക്ലാസ്മേറ്റ്. എന്താ പേടിച്ചു പോയോ? നമ്മുടെ കൊമ്പനെ കണ്ട ആരും ഒന്ന് പേടിക്കും. വస్తానండి. ശരി. എന്തിനാടാ പേടിക്കുന്നേ? എന്നും കൊടുക്കുന്നതല്ലേ? സീനു, കൊമ്പൻ ആള് പെശകാണ്, ബി കെയർഫുൾ.
എന്താ സീനു എക്സാമിന് ഇപ്പോഴേ പ്രിപ്പയർ ആവുകയാണോ? ഇമ്പോസിഷൻ എഴുതാന്നാ എനിക്ക് തോന്നുന്നത്. നാട്ടിലാർക്കെങ്കിലും ലെറ്റർ എഴുതാണോ? എന്താ ഇത്ര സീരിയസ് ആയിട്ട് എഴുതുന്നേ? ఇంగ్లీష్ పోయిటరీ ഇംഗ്ലീഷ് പോയിട്രിയോ? എനിക്കും തരാം ഒരു കോപ്പി എടുക്കാനാ. హ్యాండ్ రైటింగ్ అది അതൊന്നും സാരമില്ലെന്നേ, മനസ്സിലായാ മതി. తెలుగులో రాశాను. ഇംഗ്ലീഷ് പോയിട്രി ഇങ്ങനെ തെലുങ്കിൽ എഴുതുന്നേ? കള്ളം പറയണ്ട കേട്ടോ. ഐ വാണ്ട് ഇറ്റ്, ജസ്റ്റ് ഗിവ് ടു മീ. ప్లీజ్ లతిక, Please. లతిక ప్లీజ్, Please, please. లతిక, లతిక ప్లీజ్, లతిక, లతిక, లతిక ప్లీజ్, സീനു അതിന് താ. സീനു లతిక ప్లీజ్, నో തെറ്റാണല്ലോ లతిక, പറഞ്ഞത്. లతిక ప్లీజ్, ప్లీజ్ లతిక, അതിന് തരാം. లతిక, ఇట్స్ మై బుక్, లతిక ప్లీజ్, లతిక, లతిక, గివ్ టు లతిక, లతిక ప్లీజ్, ప్లీజ్ లతిక. Wait. I love Latika. സീനു, ഞാൻ പറയുന്നത് കേൾക്കൂ. പ്രേമം എന്നത് കാണുന്ന നിമിഷത്തിൽ തോന്നേണ്ടതല്ല. അത് മനസ്സിന്റെ വികാരമാണ്. എപ്പോ എന്റെ മനസ്സിൽ നിങ്ങളോട് പ്രേമം തോന്നുന്നുവോ, എപ്പോ എന്റെ സ്വപ്നങ്ങളിൽ വന്ന് നിങ്ങൾ എന്നെ ശല്യം ചെയ്യുന്നുവോ, എന്റെ മനസ്സിന്മേൽ വിജയം വരിച്ച് നിങ്ങളുടെ പിന്നാലെ ഓടിവരാൻ എന്നെ പ്രേരിപ്പിക്കുന്നുവോ, അപ്പൊ മാത്രമേ നിങ്ങളുടെ പ്രേമത്തിനെ അംഗീകരിക്കൂ. ఓకే చెప్పిందా, చెప్పించి కొడతానందా? ఒక్క ముక్క అర్థం కాలేదు. ఈ మలయాళం కావాలేంట్రా బాబు? అర్జెంట్ గా 3 రోజులు నేర్చుకోవాలి. ఒరే సత్యం, అయ్యో బాబోయ్, 3 రోజుల్లో మలయాళం నేర్చేసుకుంటావా? నాలాంటి ఇంటెలిజెంట్ గా 4 సంవత్సరాలు అట్టిందిరా. తప్పదురా. లవ్ కి ఏ ప్రాబ్లం వచ్చినా పర్లేదు, లాంగ్వేజ్ ప్రాబ్లం రాకూడదు. కమ్యూనికేషన్ గ్యాప్ వచ్చేది. తర్వాత నువ్వు ఐ లవ్ యూ చెప్పిన తర్వాత లతిక నీతో ఏమందరా? మలయాళం చాలా ఉంది, అది అర్థం కాకే కదా భాష నేర్చుకుంటానంది. బాగుందిరా.